നിഷ സുരസ് ഫ്രം കളർ സ്റ്റ്രിൻസ്. കളർ സ്റ്റ്രിൻസിൻ്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാല് ടൈപ്പ് ഐറ്റംസാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ടോപ്പും ഷോളും കൂടെ സെറ്റായിട്ട് വരുന്നതുണ്ട്. ജോർജറ്റിൽ വരുന്ന പാർട്ടി വെയർ കളക്ഷൻസ് ഉണ്ട്, ജോർജറ്റിലെ തന്നെ ഡെയിലി വെയർ കളക്ഷൻസ് ഉണ്ട്, റയോണിൽ വരുന്ന ഡെയിലി വെയർ കളക്ഷൻസ് ഉണ്ട്. ഇത്രയുമാണ് നമുക്ക് വേഗം വേഗം ഐറ്റംസ് ആണ് തുടങ്ങാം. ആദ്യം നമ്മൾ കാണുന്നത് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന ടൈപ്പാണ്. ഈ ഒരു പാറ്റേണിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. ജോർജറ്റിലാണ് വരുന്നത്. പ്ലെയിൻ കളറിലാണ് ടോപ്പ് വരുന്നത്. ടോപ്പിൻ്റെ നെക്ക് ലൈനും സ്ലീവ്സും പ്രിൻറ്റഡ് ആയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ സെയിം ഫാബ്രിക്കിലാണ് ഇത് ദുപ്പട്ട സെറ്റ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ ഹെമ്മിൽ വരുമ്പോൾ ടു സൈഡ്സിൽ മാത്രം ടോപ്പിൻ്റെ കളറിലെ ഫാബ്രിക്ക്, ടോപ്പിൻ്റെ ഫാബ്രിക്ക് ഇതുപോലെ ഫ്രില്ല് പോലെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. 745 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. മീഡിയം, ലാർജ് എക്സൽ, ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മിഡ് നൈറ്റ് ബ്ലൂവും പിസ്താ ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷനാണ്. കോമ്പിനേഷൻസും കളേഴ്സൊക്കെ ഭയങ്കര സൂപ്പറാട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ഹെമ്മിൽ ഇതുപോലെ ഫ്രിൽസ് വരുന്നുണ്ട്. ടോപ്പ് വന്നിട്ട് ദാ ഇതുപോലെയാണ്, മിഡ് നൈറ്റ് ബ്ലൂ ആണ്. പിസ്താ ഗ്രീൻ കളറിലെ ഫ്രിൽസാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. സ്ക്വയർ നെക്ക്, ഏകദേശം സ്ക്വയർ നെക്ക് പോലെയാട്ടോ വരുന്നത്. സ്ലീവ്സിൻ്റെ ഹെമ്മിൽ ലൈനിങ് ഇല്ലാതെയാണ് സ്ലീവ്സ് വരുന്നത്. സ്ലീവ്സിൻ്റെ ഹെമ്മിലും സെയിം ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. 745 ആണ് പ്രൈസ്. ബേസ് ലൈനിന് ശേഷം അംബ്രല്ല കട്ടിലാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ. ഇതുപോലെ ഫ്ലെയറോടുകൂടിയാണ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് മിഡ് നൈറ്റ് ബ്ലൂവും പിസ്താ ഗ്രീനും കൂടെയാണ് വരുന്നത്. വന്നിട്ട് ഒരു ഡാർക്ക് മെറൂണും പീച്ചും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ്. ഞാൻ നോർമലി പറയുന്നത് പോലെ വീഡിയോയിൽ വരുമ്പോൾ മെറൂൺ കളർ കുറച്ച് റെഡിഷ് ആയിട്ടായിരിക്കും കാണുന്നത്. ഡാർക്ക് മെറൂൺ തന്നെയാണ് കേട്ടോ കളർ വരുന്നത്. ഇത് വന്നിട്ട് നേവി ബ്ലൂവും ഗ്രേയും കൂടെ വരുന്നത്. നല്ലൊരു കോമ്പിനേഷനായിട്ടോ, നല്ലൊരു കോമ്പിനേഷനാണ്. റെയർ കോമ്പിനേഷനും കൂടെയാണ്. പിന്നെ ലേഡീസിന് ഇതുപോലെ ഫ്രിൽസൊക്കെ വരുമ്പോൾ തന്നെ ഭയങ്കര ഒരു ക്യൂട്ട്നെസ്സാണ് അത് വെയർ ചെയ്യുമ്പോൾ. അതായതാണ് വന്നിരിക്കുന്ന ഓരോ കളേഴ്സും ഓരോ കോമ്പിനേഷൻസും റെയർ ആണ്. എല്ലാം ഭയങ്കര ക്യൂട്ടും ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് കോഫി ബ്രൗണിനോട് സിമിലർ ആകുന്ന ഒരു മെറൂൺ ഷെയ്ഡായിട്ടോ, അതായത് മെറൂണും കോഫി ബ്രൗണും കൂടെ ബ്ലെൻഡ് ആവുന്ന നല്ല ഡാർക്കർ ഷെയ്ഡാണ്. അതിനോട് വരുന്ന കോമ്പിനേഷൻ നല്ല ഭംഗിയുള്ളൊരു ഫോറസ്റ്റ് ഗ്രീൻ കളറിലാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കോമ്പിനേഷൻ വരുന്നതും നല്ല രസമാണ്. നല്ലൊരു ഗ്രേപ്പ് വൈൻ കളറും അതിനോട് വരുന്ന ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആണ്. ഭംഗിയുള്ളൊരു ഷോളും കൂടെയാണ് വരുന്നത്. ക്ലോസർ വ്യൂ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. വന്നിട്ട് ദുപ്പട്ടയുടെ പ്രിൻ്റ് ഒന്ന് മാറുന്നുണ്ട്. കുറച്ചുകൂടെ വലിയൊരു പ്രിൻ്റാണ്. അതും നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ, അതായത് ഫോറസ്റ്റ് ഗ്രീനും അതിൽ വൈറ്റ് കളറിലെ ദുപ്പട്ടയും കൂടെയാണ് വരുന്നത്. ഇതാ ദുപ്പട്ട ഇങ്ങനെയാണ്, ടോപ്പ് ഇതാണ്. ലാസ്റ്റ് കോമ്പിനേഷൻ വരുന്നത് നേവി ബ്ലൂ ആൻഡ് പീച്ചാണ്. 745 ആണ് പ്രൈസ്. ഈ ഒരു പ്രൈസിന് വളരെ വർത്തി ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. മിസ് ചെയ്യരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഐറ്റം കാണാം. നമ്മൾ കാണാൻ പോകുന്നത് ഈ ഒരു പാറ്റേൺ ആണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഹാൻഡ് വർക്ക്ഡ് ടൈപ്പാണ്. യോക്കിൽ നല്ല നെക്കിലും യോക്കിലും നല്ലൊരു ഹാൻഡ് വർക്കാണ് വരുന്നത്. ഇതിലൊരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ചാൽ പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. ഇങ്ങനെ കുർത്തീസിൽ പ്രിൻസസ് കട്ട് വരുവാണെങ്കിൽ നമുക്ക് ബോഡിക്ക് നല്ലൊരു ഷേപ്പ് തോന്നാൻ നല്ലത് പ്രിൻസസ് കട്ടാണ്. ഇതിൻ്റെ പ്രൈസാണ് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത്. 685 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തി എന്ന് പറയാം. ഞാൻ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു പേർപ്പിൾ ഷെയ്ഡിലാണ്. അതിൽ വർക്ക് കണ്ടോ, നല്ല രസമാണ്. ഈ ഒരു ബ്ലൂവും ടർക്കോസ് ബ്ലൂവും ഗോൾഡനും കൂടെ ചേർന്നിട്ടുള്ള വർക്കാണ് വരുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെ വരുന്നത്. ബാക്കിലേക്ക് ഷേപ്പ് ചെയ്യാൻ ഇതിന് ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് വേണം എന്നില്ലാത്തവർ ബെൽറ്റ് കട്ട് ചെയ്തിട്ട് നോർമൽ കുർത്തിയായിട്ട് യൂസ് ചെയ്യാം. ഇതിൽ 3XL സൈസ് വരെ അവൈലബിൾ ആണ്. 685 ആണ് പ്രൈസ് വരുന്നത്. ഫസ്റ്റ് വൺ പേർപ്പിൾ, മീഡിയം, ലാർജ് എക്സൽ, ഡബിൾ എക്സൽ ആൻഡ് 3XL കൂടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ 3XL-കാർക്ക് ഒരു സന്തോഷമുള്ള കാര്യമാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ കളറാണ്. റെഡിഷ്നസ് ഒട്ടും തന്നെ ഇല്ല. ഇത് വരുന്നത് ടർക്കോയ്സ് ബ്ലൂ ആണ്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കളറാണ് ഈ റോയൽ ബ്ലൂ, ടർക്കോയ്സ് ബ്ലൂ ഒക്കെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ്. ഇതാ ഇത് വരുന്നത് നല്ലൊരു റയർ ഷെയ്ഡാണ്. ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. റസ്റ്റി കളർ. ഇതാ നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറാണ് നെക്സ്റ്റ് വൺ വരുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മിഡ് നൈറ്റ് ബ്ലൂ കളറാണ്. 685 ആണ് പ്രൈസ് വരുന്നത്. മീഡിയം, ലാർജ് എക്സൽ, ഡബിൾ എക്സൽ, 3XL സൈസ് വരെ അവൈലബിൾ ആണ്. എത്രയും പെട്ടെന്ന് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്തോളൂ. നമുക്കിനി ഡെയിലി വെയർ ആയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസിൻ്റെ കളക്ഷൻ കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഗ്രീനും ഡാർക്ക് മെറൂണും കൂടെ ഒരു കോമ്പിനേഷനാണ്. നല്ല രസമുള്ളൊരു കോമ്പിനേഷൻ കേട്ടോ. ഷോൾ വരുന്നത് ഡാർക്ക് മെറൂൺ കളറാണ്. ടോപ്പ് വന്നിട്ട് ഡാർക്ക് ഗ്രീനാണ്. കാണാൻ പോകുന്നത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ജോർജറ്റ് കുർത്തീസിൻ്റെ കളക്ഷനാണ്.
ഇതുപോലെ ഓഫീസ് ഗോയിങ് ആയിട്ടുള്ള വിമൻസിനാണെങ്കിലും അല്ലെങ്കിൽ കോളേജിലും സ്കൂൾസിലും പോകുന്ന ഡെയിലി പോകുന്ന സ്റ്റുഡൻസിനാണെങ്കിലും ഡെയിലി ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ ജോലികൾക്കായിട്ട് പോകുന്ന എംപ്ലോയീസിനാണെങ്കിലും ഒക്കെ തന്നെ ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. 515 പ്രൈസ് വരുന്നത്. മീഡിയം, ലാർജ് എക്സൽ, ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ കളർ ബ്ലീഡിംഗ് ഉണ്ടാവില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല, ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇതിൽ കുറേയധികം ഷെയ്ഡുകളും പ്രിൻറ്റുകളും വന്നിട്ടുണ്ട്. ഫസ്റ്റ് പ്രിൻറ്റ് വരുന്നത് ഇതുപോലെ ഒരു ലീഫ് പ്രിൻ്റ് ആണ്. ഇതിലൊരു 3 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ വന്നിട്ട് ബ്ലാക്ക് ആണ്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ കോളർ നെക്കാണ് വരുന്നത്. നെക്ക് കഴിഞ്ഞിട്ട് അത് ജോയിൻ ചെയ്യാനായിട്ട് ഇവിടെ നമുക്ക് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇത് വേണ്ട എന്നാണെങ്കിൽ നിങ്ങൾക്കിത് ക്ലോസ് ഇത് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഓപ്പൺ ആയിട്ട് ഇട്ടാലും ഭംഗി തന്നെ ആയിരിക്കും. പിന്നെ സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. സ്ലീവ്സിൻ്റെ ഹെമ്മിൽ ഫ്രിൽസ് വരുന്നുണ്ട്. ലോവർ പോർഷൻ വരുമ്പോൾ ഫ്രണ്ട് സൈഡിൽ മാത്രം ഫ്രിൽ വരുന്നുണ്ട്. ഫ്രണ്ടിൽ മാത്രമാണ് കേട്ടോ ഇതുപോലെ ലോവറിൽ ഫ്രിൽ വരുന്നത്. ബാക്ക് സൈഡ് എ ലൈൻ കട്ടിലാണ് വരുന്നത്. ഇത് ഷേപ്പ് ചെയ്ത് ഒരു ഫ്രോക്ക് കുർത്തിയായിട്ടോ അല്ലെങ്കിൽ ഫ്രോക്കായിട്ടോ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിലെ ബാക്കി ഷെയ്ഡുകളാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ ആണ്. ഈ ഒരു ഡ്രസ്സിൽ ഞാനിത് ടൈ ചെയ്തില്ല. ഈ ഡോറീസ് ടൈ ചെയ്യാതെ ഞാൻ ജസ്റ്റ് ഇത് ഇൻസൈഡിലേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഡോറീസ് ഇല്ലാതെ ഇത് ഓപ്പൺ ആക്കി ഇട്ടാലും വലിയ ഇറക്കത്തിലല്ല ഈ ഒരു കോളറും ഈ നെക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഭംഗിയാണ്. സെക്കൻഡ് ഷെയ്ഡ് നേവി ബ്ലൂ ആണ് കേട്ടോ. എന്നിട്ട് വൈറ്റിൽ ബ്ലാക്ക് കളറിൽ പ്രിൻ്റ് ആണ്. നല്ല ഭംഗിയുണ്ട്. ഈ 3 കളേഴ്സിലാണ് ഈ ഒരു പ്രിൻറ്റ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത പ്രിൻറ്റും കളേഴ്സും കാണാം. ഈ ഒരു പ്രിൻറ്റിലാണ് വരുന്നത്. ഇതിൽ 3 കളേഴ്സാണുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഗ്രേ കളറാണ്. ഇത് പോൾക്കാ ഡോട്ട്സ് പോലെ തോന്നുന്ന ഒരു പ്രിൻ്റ് ആണ് കേട്ടോ. ജോർജറ്റ് തന്നെയാണ് ഫാബ്രിക്. ഫസ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് കളറിലാണ്. ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ കളറിലാണ്. ഇത് വന്നിട്ട് ഇതുപോലൊരു ഫ്ലോറൽ പ്രിൻ്റ് ആണ്. ഇതിൽ വരുന്ന 3 കളേഴ്സും പേസ്റ്റൽ കളേഴ്സാണ്. ഈ ലൈറ്റ് ഷെയ്ഡ് ആകുമ്പോഴാണ് ഈ ഒരു ഫ്രില്ലും നെക്കും താഴത്തെ ഫ്രില്ലും ഒക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഇതിൽ ഈ ഒരു പ്രിൻറ്റിൽ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്. കളർ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള, ശരിക്കും നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറിലാണ്. ഇനി നമുക്ക് അടുത്ത പാറ്റേൺ കാണാം. ഇതിൻ്റെ പ്രൈസ് 515 ആയിരുന്നു കേട്ടോ. നമുക്കിനി അടുത്ത പാറ്റേൺ കാണാം. നമ്മൾ കാണുന്നത് റയോൺ ഫാബ്രിക്കിലാണ്. ഡെയിലി വെയർ കളക്ഷൻ തന്നെയാണ്. 455 ആണ് പ്രൈസ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അതെല്ലാം പോൾക്കാ ഡോട്ട്സ് ആണ്. നല്ല 5 ഷെയ്ഡുകളിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഡാർക്ക് മെറൂൺ ആണ്. മെറൂണിൽ വൈറ്റ് കളറിൽ പോൾക്കാ ഡോട്ട്സ് ആണ് വരുന്നത്. പ്ലാക്കറ്റ് വന്നിട്ട് നല്ലൊരു റൗണ്ട് നെക്ക് ആട്ടോ വരുന്നത്. അതിനുശേഷം പ്ലാക്കറ്റ് വന്നിട്ട് പ്ലാക്കറ്റിൽ ഇതുപോലെ ബട്ടൺ വരുന്നുണ്ട്. 2 സൈഡ്സിലായിട്ട് പോട്ട്ലി ബട്ടൺസ് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ നിന്ന് താഴെ വരെ സ്ലീവാണ് ഏറ്റവും അട്രാക്ഷൻ. ഇതുപോലെ വരുന്ന ഒരു ബട്ടർഫ്ലൈ സ്ലീവാണ്. ഇതിനുള്ളിൽ സ്ലീവിനുള്ള ഫാബ്രിക് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എ ലൈൻ കട്ടിലാട്ടോ ഈ വരുന്നത്. നല്ല രസമുള്ളൊരു റയോൺ കുർത്തിയാണ്. 455 ആണ് പ്രൈസ്. ഫസ്റ്റ് കളറും മെറൂൺ. നെക്സ്റ്റ് വൺ വരുന്നത് ഇത് തന്നെ വൈറ്റ് കളറിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ് വരുന്നതും. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബേബി പീച്ച് കളറിലാണ്. ഇതാ നല്ല ഭംഗിയായിട്ടോ കാണേ. 455 ലാസ്റ്റ് ഷെയ്ഡ് വരുന്നതും ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഐറ്റവും നമ്മുടെ ഈ നേവി ബ്ലൂ കളറാണ്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലെ ഐറ്റംസ്. ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാവുന്നതാണ്. www.colorstrings.in എന്നുള്ളതാണ് നമ്മുടെ സൈറ്റിൻ്റെ അഡ്രസ്സ്. സൈറ്റിൻ്റെ ലിങ്കും ഓരോ പ്രോഡക്റ്റുകളുടെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് അത് നോക്കി അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നേരിട്ട് സൈറ്റിലേക്കോ അല്ലെ പ്രോഡക്റ്റിലേക്കോ എത്താവുന്നതാണ്. ഏതെങ്കിലും പ്രോഡക്റ്റിൽ എത്തുന്നില്ലെന്നാണെങ്കിൽ അതിൻ്റെ അർത്ഥം സൈറ്റിൽ നിന്ന് അത് സോൾഡ് ഔട്ട് ആയെന്നാണ്. ആഡ് ടു കാർട്ട് കൊടുക്കുക. ചെക്ക്ഔട്ട് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഷിപ്പിംഗ് അഡ്രസ്സ് ചോദിക്കും. അവിടെ നിങ്ങൾക്ക് DTDC വേണോ സ്പീഡ് പോസ്റ്റ് വേണോ എന്ന് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. DTDC ഓപ്റ്റ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഷിപ്പിംഗ് ചാർജ് കുറവ് കണ്ടുകൊണ്ട് പെട്ടെന്ന് ഓപ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കണം. DTDC നിങ്ങളുടെ സർവീസ് അവരുടെ സർവീസബിൾ ഏരിയയ്ക്ക് ഉള്ളിലാണോ നിങ്ങളുടെ ലൊക്കേഷൻ എന്നുള്ളത്. രണ്ടാമത് അല്ലെങ്കിൽ അവർ അവരുടെ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്യും, വന്ന് കളക്ട് ചെയ്യാൻ പറയും. അപ്പോൾ നിങ്ങൾക്ക് പോയി കളക്ട് ചെയ്യാൻ പറ്റുന്ന ഡിസ്റ്റൻസിലാണോ എന്നുള്ളതൊക്കെ തിരക്കിയിട്ട് വേണം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ്, കോൾ അറ്റൻഡ് ചെയ്യുന്ന ഒരു ഫോൺ നമ്പർ തന്നെ വേണം കൊടുക്കാൻ. അതുപോലെ പിൻ നമ്പർ കൊടുക്കുമ്പോഴും വളരെ കറക്റ്റായിട്ട് കൊടുക്കണം, ക്രോസ് ചെക്ക് ചെയ്യണം. അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടക്കുക. പേയ്മെൻറ്റിന് ശേഷം ഒരു ഓർഡർ ID SMS ആയിട്ടും ഇമെയിൽ ആയിട്ടും കിട്ടുന്നതായിരിക്കും. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ഏറ്റവും മറ്റന്നാൾ രാവിലെയാണ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. ഡിസ്പാച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് SMS ആയിട്ടും ഇമെയിൽ ആയിട്ടും ട്രാക്കിംഗ് ID വരുന്ന, ഇമെയിൽ ആയിട്ടില്ല കേട്ടോ, SMS ആയിട്ട് മാത്രം ട്രാക്കിംഗ് ID വരുന്നതാണ്. നിങ്ങൾക്ക് ആ ട്രാക്കിംഗ് ID യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റ് എവിടെയാണ് ട്രാക്ക് ചെയ്യാവുന്നതാണ്. ഒന്ന് കട്ട് ചെയ്തോ.
TDC ആണെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് രണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ പ്രോഡക്റ്റ് കിട്ടും. സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ 4 to 5 വർക്കിംഗ് ഡേയ്സ് ആണ് എടുക്കുന്നത്. വർക്കിംഗ് ഡേയ്സ് എന്ന് പറയാൻ കാരണം സൺഡേയും അതുപോലെ സാറ്റർഡേ ഉച്ചകഴിഞ്ഞൊക്കെ അത് ഹോളിഡേ ആണ്, അത് കാൽക്കുലേറ്റ് ചെയ്യണം. ഐറ്റം റിസീവ് ചെയ്യുമ്പോൾ അൺബോക്സിംഗ് വീഡിയോ മസ്റ്റായിട്ടും എടുത്ത് വെക്കുക. ഐറ്റത്തിന് ഡാമേജ് ഒന്നും ഇല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാം. അത് റിട്ടേൺ ചെയ്യണമെങ്കിൽ ആ വീഡിയോയോട് കൂടി തന്നെ വേണം നമുക്ക് റിട്ടേൺ അയക്കാനായിട്ട്. പിന്നെ കളറിൽ ചെറിയ വേരിയേഷൻസ് എന്തായാലും ഉണ്ടാകും. നമ്മൾ ഫോണിലെ ക്യാമറയിലാണ് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ ചെറിയ കളർ വേരിയേഷൻസ് ഉണ്ടാകും, അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അത് നമ്മളുടെ മാത്രമല്ല, നോർമലി എല്ലാവർക്കും നമ്മളൊരു സെൽഫി എടുത്താൽ പോലും കളർ വേരിയേഷൻ ഉണ്ടാവാറുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷേ അത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണം. കളർ ഞാൻ വിചാരിച്ച കളറല്ല എന്ന് പറഞ്ഞിട്ടൊക്കെ ചിലർ വെറുതെ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് റിട്ടേൺ ആക്കി ഒഴിവാക്കണം. കറക്റ്റ് സൈസ് നോക്കി തന്നെ പർച്ചേസ് ചെയ്യണം. പിന്നെ കളർ സ്ട്രെൻസ് എല്ലാ ദിവസവും 1:30 ഒരേ 1:30 തന്നെയാണ് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒരേ സമയത്താണ് നമ്മളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതും നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യുന്നതും നന്നായിരിക്കും. കാരണം എന്നും 1:30 നമ്മൾ 3-ഓ 4-ഓ പാറ്റേൺസ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാനും വീഡിയോ കാണാനും പർച്ചേസ് ചെയ്യേണ്ട ഐറ്റം ആണെങ്കിൽ പർച്ചേസ് ചെയ്യാനും നല്ലത് അത് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യുന്നതായിരിക്കും. കാരണം ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നോട്ടിഫിക്കേഷൻ കിട്ടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ ആണ് കാണുന്നതെങ്കിൽ പേജസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. 2-3 വീഡിയോസൊക്കെ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്താലാണ് കറക്റ്റായിട്ടുള്ള നോട്ടിഫിക്കേഷന് നിങ്ങളുടെ ഫോണിൽ വന്ന് കിടക്കാറുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. ഈസിയായിട്ടും യൂസർ ഫ്രണ്ട്ലി ആയിട്ടും ആണ് ഞങ്ങൾ ഈ സൈറ്റ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളുടെ ബ്രൗസറിൽ colorstrends.in എന്ന് സെർച്ച് കൊടുക്കുക. ട്രെൻഡ്സിന് TREND EZ ആണെന്ന് മാത്രം ഓർത്താൽ മതി. നമ്മുടെ ഹോം പേജിലെത്തും. ഇതിൽ ജസ്റ്റിൻ എന്ന് പറഞ്ഞ് കാണുന്നത് നമ്മുടെ ന്യൂ അറൈവൽസ് ആണ്. നിങ്ങൾ ജസ്റ്റ് അത് സ്ലൈഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഏതൊക്കെ ഐറ്റംസിലാണ് എന്തൊക്കെ ഐറ്റമാണ് ന്യൂ അറൈവൽസിലുള്ളതെന്ന് കാണാം. ഇനി അതല്ല, ഏറ്റവും മുകളിലെ മെനു ബാറിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ അതിൽ ന്യൂ അറൈവൽസ് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴും നമ്മളുടെ ന്യൂ അറൈവൽസ് എല്ലാം വരും. അത് നിങ്ങൾ സ്ക്രോൾ ചെയ്യുക. ഇതിൽ ഏത് ഐറ്റമാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നോക്കി സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഫസ്റ്റ് 1 എടുക്കുമ്പോൾ തന്നെ നോക്കിക്കോളൂ, അതിൽ മീഡിയം XXL ഡിസേബിൾ ആയിട്ടാണ് കിടക്കുന്നത്. XXL മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയം XXL അത് സോൾഡ് ഔട്ട് ആയതുകൊണ്ടാണ് അങ്ങനെ ഡിസേബിൾ ആയി കിടക്കുന്നത്. അപ്പം XXL അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഫിൽറ്റർ കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ടത് ഇപ്പോൾ XXL ആണെങ്കിൽ XXL ക്ലിക്ക് ചെയ്യുമ്പോൾ ഏതൊക്കെ ഐറ്റത്തിലാണ് XXL അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ പറ്റും. കണ്ടു, ഈ ഐറ്റംസ് എല്ലാം XXL അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരെണ്ണം സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിൽറ്റർ വേണ്ട എന്നാണ്, ഫിൽറ്റർ ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് തന്നെ നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് ഏതാന്ന് നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഇത് എടുക്കാൻ പോവാണ്. ഇത് പർച്ചേസ് ചെയ്തു, അത് സെലക്ട് ചെയ്തിരിക്കുകയാണ്. സെലക്ട് ചെയ്തു, അതിൻ്റെ താഴെ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എല്ലാം വരുന്നുണ്ട്. അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് നമുക്ക് കാണാം. ഇനി നമുക്ക് വേണ്ട സൈസ് ഇപ്പോൾ XXL ആണെന്ന് കരുതിക്കൂ. XXL ക്ലിക്ക് ചെയ്തു, എന്നിട്ട് ആഡ് ടു കാർട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കാർട്ടിലേക്ക് ഇത് വന്നു. ഇനി ഇത് മാത്രം മതിയെന്നാണെങ്കിൽ നമ്മൾക്ക് ഇവിടെ ചെക്ക് ഔട്ട് കൊടുക്കാം. അതല്ല, ഇനിയും പർച്ചേസ് ചെയ്യണമെന്നാണെങ്കിൽ ക്ലോസ് ചെയ്തിട്ട് വീണ്ടും ന്യൂ അറൈവൽസിൽ പോയി വേണ്ട ഐറ്റം സെലക്ട് ചെയ്ത് അതിൻ്റെ സൈസ് സെലക്ട് ചെയ്ത് ആഡ് ടു കാർട്ട് കൊടുക്കുക. ഇപ്പം ഈ രണ്ട് ഐറ്റമാണ് നമ്മുടെ കാർട്ടിൽ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് ഒരെണ്ണം വേണ്ടാന്ന് പെട്ടെന്ന് തോന്നിയപ്പോൾ നമ്മളത് ഇൻറ്റു ബട്ടൺ പ്രസ് ചെയ്താൽ അത് മാറ്റാം. ഇനി ഈ ഒരെണ്ണം മാത്രം ചെക്ക് ഔട്ട് കൊടുക്കുക. സെലക്ട് ചെയ്തതാണ് കേട്ടോ, നമ്മൾ പർച്ചേസ് ചെയ്യുവാണ്. ചെക്ക് ഔട്ട് കൊടുക്കുമ്പോൾ അവിടെ നമ്മുടെ ബില്ലിംഗ് ഡീറ്റെയിൽസിനായിട്ട് നമ്മളുടെ പേര് ചോദിച്ചിട്ടുണ്ട്, ലാസ്റ്റ് നെയിം, പിന്നെ നമ്മുടെ അഡ്രസ്സ്, ഈ കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളുടെ പിൻ നമ്പർ ഒട്ടും തെറ്റരുത്, പിന്നെ നിങ്ങളുടെ ഫോൺ നമ്പറും തെറ്റാതെ തന്നെ കൃത്യമായിട്ട് കൊടുക്കുക. ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. ഇത്രയും കൊടുത്തതിന് ശേഷം താഴെ നമുക്ക് എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യാൻ പോകുന്നത്, ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ നെറ്റ് ബാങ്കിങ്ങോ യൂസ് ചെയ്ത് നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. ഏറ്റവും ലാസ്റ്റത്തെ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം പ്ലേസ് ഓർഡർ കൊടുക്കുക. പ്ലേസ് ഓർഡർ കൊടുത്തു. ഇവിടെ നിങ്ങളുടെ ഷിപ്പിങ്ങോട് കൂടി നിങ്ങളുടെ ടോട്ടൽ എമൗണ്ട് ഇവിടെ ഏറ്റവും ടോപ്പിലായിട്ട് തന്നെ ഡിസ്പ്ലേ ചെയ്യും. അതിൻ്റെ ഓർഡർ നമ്പറും അതിനോടൊപ്പം തന്നെയുണ്ട്, 1653 എന്നുള്ളത്.
ഇനി നിങ്ങളുടെ കാർഡിന്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ ചോദിക്കുന്നത്. കാർഡ് പേയ്മെന്റ് ആണെങ്കിൽ കാർഡിൽ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ കാർഡിലെ നമ്പർ കൊടുക്കുക, അതിനുശേഷം എക്സ്പയറി ഡേറ്റ് കൊടുക്കുക, അതിനുശേഷം നിങ്ങളുടെ കാർഡിലുള്ള പേര് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പേര് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ CVV കൊടുക്കുക. CVV എന്ന് പറഞ്ഞാൽ കാർഡിന്റെ ബാക്ക് സൈഡിലായിട്ട് 3 ഡിജിറ്റ് ഉള്ള ഒരു നമ്പർ ഉണ്ടാവും, അത് കൊടുക്കുക. നിങ്ങളുടെ ബാങ്കിന്റെ സൈറ്റാണ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഫോൺ നമ്പറിൽ ഒരു OTP നമ്പർ വരും. ആ വന്ന നമ്പർ നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മേക്ക് ദ പേയ്മെന്റ് കൊടുക്കുക. അപ്പോഴേക്കും ഓർഡർ പ്ലേസ്ഡ് ആയിട്ടുണ്ട്. ഓർഡർ റിസീവ്ഡ് എന്ന് പറഞ്ഞു വരും. ഓർഡർ നമ്പർ വരും 1653, അതാണ് നിങ്ങളുടെ ഓർഡർ നമ്പർ. നിങ്ങൾക്ക് ഐറ്റം കിട്ടാൻ എന്തെങ്കിലും ഡിലേ വരികയാണെങ്കിൽ ഈ ഓർഡർ നമ്പറോടുകൂടി ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതിയാകും. നിങ്ങളുടെ ഷിപ്പിംഗ് ഏത് അഡ്രസ്സിലേക്കാണ് നമ്മൾ ഐറ്റം പാഴ്സൽ ചെയ്യുന്നതെന്നുള്ളതും അഡ്രസ്സ് അവിടെ വരും. ഇത്രയും കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പർച്ചേസ് സക്സസ്ഫുള്ളി നടന്നു എന്ന് വിശ്വസിക്കാം. താങ്ക് യു.